വെട്ടും കുത്തും ഒന്നും ഈ വെട്ടിക്കര ഡയമന് പുത്തരിയല്ല. കേട്ടോടാ മുരുകപ്പ, കരം പിരിച്ചു കഴിഞ്ഞോടാ. പിരിച്ചോണ്ടിരിക്കണോ? പോയി പിരിടാ. കഴിഞ്ഞ ആഴ്ച ചന്ത ദിവസം കരം കൊടുക്കാത്ത ചിലരൊക്കെ മുങ്ങിയ ഞാൻ അറിഞ്ഞു. ഡയമണ്ട് ചട്ടമ്പി വന്നാലേ കാശിറങ്ങൂ നടക്കും, വാശിയൊന്നും ഇല്ലല്ലോ. തിരിക്കാതെ പെണ്ണു പിള്ളേ. മുരുകപ്പ, ഉങ്കപ്പന് വായിക്കരയിടാൻ നീ ബാക്കി വേണം. വേഗം ചുവന്ന് മാറ്റടാ. പിരിവൊക്കെ കഴിഞ്ഞോടാ ഉച്ചാപ്പേ. കഴിഞ്ഞു. എന്റെ വീതം ചിരിച്ചോണ്ട് താടോ. കിട്ടൂല. അല്ലേ, എന്തുവാടാ? നിങ്ങൾ ഭാഗ്യവതിയാണ് കേട്ടോ, നിങ്ങൾക്ക് മാത്രം കരമില്ല. അന്തിക്കൂട്ടിന് പുരയിൽ ഒരാളും ഉണ്ടെന്നറിഞ്ഞു. മുള്ളു മുള്ളു. മഹലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ ഉള്ളി മാനേ. മാലിനി നദിക്കരയിൽ പൊന്മീനിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ജാനു എന്ന ശകുന്തള, കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ, ആരോടും പോയി പറയരുത് ഈ കഥ ഡൈമ പൊന്ന ഡൈമ. മത്തിയാണല്ലേ ഇത്തിരി അഴിയതും കൂടെ, അതാ ഇത്ര നാറ്റം. മുരുകപ്പ, എന്താ അപ്പനെ മീഞ്ചിന്റെ കയറിയോ? വല്ലാത്തൊരു മീൻനാറ്റം. ചന്തക്കകത്ത് കാറ്റടിച്ച പിന്നെ അത്ര മണക്കൂട അപ്പാണ്ടി കഴുത. അതവിടെ വയ്ക്കും. കരം കൊടുത്തു പിള്ള പോ. താനും നില മൂപ്പനോട് എന്നെ കുറിച്ച് പരാതി പറഞ്ഞോ. ക്യാവഞ്ഞെടുക്കാതെ പിള്ളെ പറഞ്ഞോണ്ടി കഴുത. പറഞ്ഞു, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. തനിക്കെന്താ എന്റെ കടയും എന്റെ കൊലയും കാണുമ്പോ മാത്രം ഇത്ര പിരിവിരിപ്പ്? ഡയമനെ കുറിച്ച് മൂപ്പനോട് പരാതി പറഞ്ഞാൽ കൊച്ചുമൂപ്പം മാധവും കുട്ടി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. തന്നെത്താനെ കൊലച്ചോറ് ഉരുട്ടി ഉണ്ണല്ലേ തമിഴ് മകനെ. പാട്ടി, നേരെ ചൊവ്വേ കരം പിരിച്ച് ചന്ത നടത്തുന്നത് ഒരുത്തനും പിടിക്കുന്നില്ലല്ലടാ. ഡയമൻ കൊച്ചാടനെ ഞാൻ എവിടെയൊക്കെ തപ്പി? ഒച്ചാപ്പി, നീ തപ്പേണ്ട അടുത്ത് തപ്പിയില്ല, ഡയമനെ കിട്ടിയില്ല. ഈ വരിയൊക്കെ പിരിച്ചോടാ. പിരിച്ചു പിരിച്ചു. കണക്ക് നോക്കുമ്പോ കാണണം. ആ കപ്പ കച്ചവടക്കാരെ മാത്രം തന്നില്ല, അവൻ വീണ്ടും കടം പറഞ്ഞോ. പറഞ്ഞു. അപ്പി കേട്ടോണ്ട് ഇങ്ങി പോകുന്നു. കഷ്ടം തോന്നി. അവന്റെ കൊച്ചിന് തൂറ്റലും ചർദ്ദലുമായി ആശുപത്രിയില്ല. കൊച്ചാപ്പി ക്രിസ്തുവാകരുത്, കെട്ടിയ കൊച്ചുകളുണ്ടാകും, ആശുപത്രിയിലാവും, ചിലപ്പോ ചത്തുവും. അതൊന്നും പുത്തരിയല്ല. കടയെടുത്താ തുറക്കണം, കച്ചവടം നടത്തണം, കരം തരണം, ഇല്ലേ കളഞ്ഞിട്ട് പോണം. പിടി കൊച്ചാട്ടം പോയി ചോദ്യം, എനിക്ക് വയ്യ. കൊച്ചിന്റെ തൂറ്റലെങ്ങനുണ്ടടാ? കുറവുണ്ടേ. ആശുപത്രിയിലാണ് ഇപ്പോഴും. അതെ. വലിയ ബുദ്ധിമുട്ടില്ലല്ലയോ? ഒന്നും പറയണ്ട. ആശുപത്രിയിലെ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നു? അതെ, അതിപ്പം അവിടുന്ന് ഇവിടുന്നും ഒക്കെ. വീട്ടിൽ കഞ്ഞി വെക്കുന്നുണ്ടല്ലോ. അത് ആയിരങ്ങൾ മുടക്കി മൂപ്പനി ചന്ത പിടിച്ചിരിക്കുന്നു. നിന്നെ താരാട്ട് പാടി ഉറക്കാനല്ല. എടാ തൊട്ടി, വെട്ടിച്ചിര ഡയമനെ തൊട്ട് കളിക്കാറായി നീ. നിന്റെ കൈ വെട്ടി ഉപ്പിലിട്ട് ഞാൻ ശാപ്പിക്കൊണ്ട് ഈ തൊട്ടുകൂട്ടും. എടാ പറട്ടെ, കട നടത്തിയ കരം തരണം, ഇല്ലെങ്കി കാണാൻ കൊള്ളാവുന്ന ഒരു ചരക്ക് പെരയിലുണ്ടല്ലോ, കൊണ്ടുപോയി വിൽക്കണം. ആവശ്യമുള്ള കാര്യമായിരുന്നു. ആമ്പിള്ളാരുടെ കളിച്ചാലേ അടപ്പ് തെറിക്കും. ഞാൻ ആരെന്ന് വിചാരിച്ചടാ, എന്റെ കത്തി എവിടെയായി പോയി നിന്റെ ഭാഗ്യം. ഇല്ലേ കുത്തിക്കേറി കൊടലിയാൻ മാലയിട്ടനെ. പക്ഷെ ഡയമണ്ട് ചട്ടം പേര് ചെയ്യല, ഉണ്ട ചോറിന്റെ നന്ദിയുണ്ട്. നിന്നെ പോലെ അല്ലടാ തെണ്ടി, എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. എനിക്കിപ്പോ അറിയണം ഈ ചന്ത ഭരിക്കുന്നത് നിന്റെ അപ്പനാണോ അതോ എനിക്ക് ചോറ് തരുന്ന കൊച്ചുമൂപ്പന്റെ അപ്പം മൂപ്പനാണോ എന്ന് എനിക്കതറിയണടാ. ഒന്ന് ഇന്നീ അല്ലെങ്കിൽ ഞാൻ, രണ്ടിനെയും കൂടി ഈ ചന്തക്ക് വേണ്ട. Thank you.
നീ നാടകം കളിച്ചിട്ടുണ്ടോടി? കൊച്ചുമപ്പൻ എന്താ ഇങ്ങനൊക്കെ പറയുന്നേ? അപ്പൊ നിനക്ക് കൊണ്ടു യോ ഇപ്പൊ തന്നെ ഒത്തിരിയായി. എന്തോ ചോദ്യമായിട്ട് എന്റെ കൊച്ചുമപ്പന്റെ കടാക്ഷം കൊണ്ടല്ലയോ ഞങ്ങള് ജീവിക്കുന്നേ. കച്ചവടായി ആങ്ങളെ കൊച്ചിന്റെ കൊച്ചുമൂപ്പന്റെ കണക്കെടുത്ത് കാണെങ്കിൽ പെട്ടിനിറങ്ങിയ സാരികള്, കുട്ടികുറ പൗഡർ, മണക്കുന്ന സോപ്പ്, സെന്റ്, ചാന്ത്, കൺമഷി, കണ്ണാടി എന്ന് വേണ്ട, ഒന്നും പറയണ്ട. ഞാനൊന്നും മറന്നിട്ടില്ല, മറക്കേയില്ല. പിന്നെന്തായാലും ഞാൻ വരുമ്പോ ഈ ഒരു സുഖക്കുറവ്. ദൈവദോഷം പറയത്, ഇങ്ങനൊക്കെ പറഞ്ഞ ഞാൻ കാലി ചാടി അങ്ങ് ചത്തു കളയും. ഓ, ഈ ചാവൊന്നും വേണ്ട, ഞാൻ പറഞ്ഞേ ഉള്ളൂ. എനിക്കറിയാം, എന്നെ കെട്ടിച്ചുവിടാൻ പോകുന്നതിന്റെ കെറുവല്ലയോ? ഓ, കെട്ടുന്നതൊക്കെ കൊള്ളാം, കെട്ടിയവനെ കൊണ്ടൊക്കെ പൊക്കോണം. അല്ലാതെ ഞാൻ കയറി ഇറങ്ങി നടത്തി കണ്ട വള്ളക്കാരൊക്കെ പൊട്ടിക്കും ഞാനിതുപോലെ. കിടന്ന് മോങ്ങാറാ തുണി കൊടുക്ക. കൊച്ചുമൂപ്പന്റെ അടുത്ത് വന്ന് സങ്കട പറഞ്ഞതിന് ശേഷമേ ഞാൻ തുണി ഉടുക്കുന്നു ചന്ത വെച്ച് ശപഥം ചെയ്തു. എന്തായാലും പൊത്തിയോ? പൊത്തിയാ മോന്ത മാത്രമേ പോകത്തുള്ളായിരുന്നു. ഇത് തൊഴിച്ചു അടിതാവിക്കിട്ട് അന്നെ കത്തിയാർ പോയി കൈവിട്ടു പോയി. അല്ലെങ്കിൽ അങ്ങ് ചൊറിഞ്ഞേനെ. കത്തുന്ന ശവത്തെ നിന്ന് ബീഡി എത്തിക്കരുത് കൊച്ചുമൂപ്പ. എന്നെ പറഞ്ഞാ ഞാൻ സഹിക്കും, പക്ഷെ എന്റെ കൊച്ചുമൂപ്പനെ പറഞ്ഞോ? എന്ത് പറഞ്ഞു? പറഞ്ഞോ? അതിനപ്പുറം പറഞ്ഞു. ആടവൻ ആ കപ്പ കച്ചവടക്കാരൻ തെണ്ടി. സന്തോഷത്തോടെ ഡൈമൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് മൂപ്പനെ ചാടിപ്പോകുന്നേ. ബ്രഹ്മാവിന് ബർമ വെച്ചവനാണ് ഈ ഡൈമൻ ചട്ടമ്പി. കപ്പക്കാരൻ എന്നെ ഈർക്കിലിക്ക് തോണ്ടിയെങ്കിൽ ഞാൻ അവനെ കട്ടപ്പാരയ്ക്ക് തോണ്ടിക്കും. കളിച്ചോ. ചേട്ടമ്പി, താൻ ആള് കൊള്ളാവല്ലോടോ. താൻ കളിക്കാൻ വന്നിരിക്കല്ല, മറ്റുള്ളവരെ കളിപ്പിക്കാൻ വന്നിരിക്കല്ലേ. കൊച്ചുമൂപ്പൻ അടിക്കാനുള്ള ചീട്ട് കൃത്യമായിട്ട് ഇട്ടു കൊടുക്കും. പരാതി പറയേണ്ടത് കാഴ്ചക്കാരനല്ല, കളിക്കാരനാ. അത് നേരെ ചേട്ടമ്പി, ആ കൈ ഞാൻ ഒരു കൈ ഞാനിരിക്കാം. ഞാനില്ല. അവനെന്തോ നിന്നെ കുടിപ്പൽ കൊടുത്ത് പഠിപ്പിച്ചോടാ. ഇല്ല, അവിടെ പിടിയാനാ, ഇവിടെ കൊമ്പനാനാ, നടക്കൊരു കുഴിയാന. എന്നോട് പൊറുക്കണം കൊച്ചേട്ടാ, എന്നെ എടുത്തോ ചേട്ടാ. ഉം
എല്ലാവരും കരുതി ഡൈമണ്ട് കീറിയെന്ന്. ഡൈമണ്ട് കീറിയിട്ടില്ല, ഡൈമണ്ട് കീറിയിട്ടേ ഉള്ളൂ. മുരുകപ്പ, ആരാടാ ഇവിടെ കൊച്ചുമൂപ്പൻ? എന്റെ രാഘവൻ കൊച്ചാട്ടന്റെ ഒരു രോമത്തിന് വിലയില്ല. കൊച്ചുമൂപ്പനും അവന്റെ അപ്പമൂപ്പനും. ചോരേ നീരുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ എന്റെ കൊച്ചാട്ടനെ എതിർക്കാൻ. ഡൈമണ്ട് ചട്ടമ്പി, എന്തോ ഇത് ചില്ലറ വരട്ടൽ വെട്ടിച്ചിറ ഡൈവ. എടാ പൊന്നു മോനെ, മേലാ വെള്ളം അടിച്ചോണ്ട് കവരയിലോ ചന്തയിലോ കയറിയോ ഇമാതിരി നമ്പറുകൾ കാണിക്കുകയോ ചെയ്ത നീ കൊല വെട്ടിയിടുന്നത് പോലെ നിന്റെ കൈ അനിഞ്ഞു വെട്ടിയെടുക്കും കേട്ടോ. എന്തിനാടേ പട്ടിച്ചങ്ങല? എനിക്ക് ഇടക്കിടക്ക് ചുഴലി വരും, അതുകൊണ്ടൊരു ധൈര്യത്തിനാ. ആ അതിന് ഒരു ഇരുമ്പ് കഷ്ണം അണ്ണാക്കിലോട്ട് കുത്തി കയറ്റിയാ മതി. ഇത് നമുക്ക് വേണ്ട കേട്ടോ. വെള്ളയ്ക്ക പോലുള്ള ഈ മുഖത്ത് എന്തിനാടാ ഈ കട്ടബൊമ്മ മീശ? ആകെ കൂടി ബാക്കിയുള്ള ഒരു ആയുധം, അതും കൂടി പോയാ ഈ ഡൈമണ്ട് ജോക്കർ ആയി പോവും. പൊന്നും കൂടത്തിൽ എന്താടാ പൊട്ട്? ഉടനെ പോയി മീശയും എടുക്കണം, എന്നിട്ടൊന്ന് എണ്ണ പൊത്തി മുങ്ങി കുളിക്കണം. മുഖത്തിന് ഇത്തിരി തെളിച്ചവും കിട്ടും, മണ്ടയ്ക്ക് ഇത്തിരി തണുപ്പും കിട്ടും. കേട്ടോ ഡൈമ, ഒന്ന് തിരിഞ്ഞു നിന്നേ. ഡൈമ ഇന്ന കൊച്ചാട്ടോ രണ്ട അങ്ങോട്ടും നോക്കി. അർത്ഥമില്ലാത്ത ചിരി വേണ്ട. പണ്ട് ഏകലവ്യനോട് ഗുരു ദക്ഷിണായിട്ട് പെരുവിരൽ ചോദിച്ചു, കൊടുത്തു. അതുപോലെ എന്റെ കൊച്ചാട്ടൻ ഡയമണ്ട് എടുത്ത് തെളിച്ചമുള്ള മുഖം ചോദിച്ചു, മീശ എടുത്തു, കൊടുത്തു. കൊച്ചാട്ടൻ